നമസ്കാരം, ഞാൻ ഡോക്ടർ ജാക്ലിൻ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുട്ടികൾക്ക് ഡ്രൈ കഫ് വന്നിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന റെമഡീസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിൽ മനസ്സിലാക്കാം. കാരണം ഈ പറഞ്ഞ ഈ സമയങ്ങളിൽ ക്ലൈമറ്റിൻ്റെ ചേഞ്ചസ് വളരെ അത്യധികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മഴയും വെയിലൊക്കെ മാറി മാറി വരുന്നതുകൊണ്ട് കുട്ടികൾക്ക് ആ ഒരു നോൺ പ്രൊഡക്റ്റീവ് കഫ് എന്ന് പറയും. കാരണം കഫം കാണില്ല, വളരെ ഡ്രൈ ആയിട്ടുള്ള സൗണ്ട് കേൾക്കുന്ന രീതിയിലുള്ള ആ ഒരു കഫ് വരാനുള്ള, ചുമ വരാനുള്ള സാധ്യതയുണ്ട്. ഇത് ചിലപ്പോൾ അലർജി മൂലമാകാം, അല്ലെങ്കിൽ കോൾഡോ ഫ്ലൂ ഒക്കെ മൂലമാവാം, അല്ലെങ്കിൽ ഡസ്റ്റ് മൂലമോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു അലർജിക് റിയാക്ഷൻ ഒക്കെ മൂലമാണ് മെയിനായിട്ടും ഉണ്ടാകുന്നത്. അപ്പം ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, ഈ ഒരു ഡ്രൈ കഫ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി നമ്മൾ ആ കുട്ടികൾ എയർ ആയിരിക്കും എക്സ്പെൽ ചെയ്യുന്നത്. അപ്പം തൊണ്ടയ്ക്കാണ് പ്രത്യേകിച്ച് പ്രശ്നം വരിക. തൊണ്ടയ്ക്ക് ഭയങ്കര വേദന അനുഭവപ്പെടുക, അതുപോലെ തന്നെ ഇറിറ്റേഷൻ അനുഭവപ്പെടുക, സോർ ത്രോട്ട് ആവുക, അതുപോലെ ചെസ്റ്റ് പെയിൻ, ചുമച്ച് ചെസ്റ്റിൽ ഭയങ്കര പെയിൻ വരിക, കുട്ടിക്ക് ആകെപ്പാടെ ശബ്ദം പോവുക, ക്ഷീണം വരിക എന്നൊക്കെയാണ് മെയിനായിട്ടും ഈ ഒരു ഡ്രൈ കഫിൻ്റെ ഒരു ലക്ഷണങ്ങൾ എന്നുള്ളത്. 4 മുതൽ 9 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഈ ഒരു റെമഡി ചെയ്യുന്നത് വളരെ ഗുണപ്രദമാണ്. അതിനാവശ്യമായുള്ള സാധനങ്ങൾ: മഞ്ഞൾപ്പൊടി 2 നുള്ളെടുക്കുക, ചുമക്കൂർക്ക ഉണ്ടെങ്കിൽ ചുമക്കൂർക്കയുടെ 2 ഇല അത് ഇടിച്ചു പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കുക. അല്ലെങ്കിൽ ചുമക്കൂർക്ക എന്ന് പറഞ്ഞ ഇലയില്ലെങ്കിൽ പനിക്കൂർക്കയുടെ 2 ഇലയുടെ നീരായാലും മതി. അത് 1 ടീസ്പൂൺ കിട്ടും, അതെടുക്കുക. പനം കൽക്കണ്ടം 1/2 ടീസ്പൂൺ പൊടിച്ചതെടുക്കുക. ഇവയെല്ലാം കൂടെ നന്നായിട്ടൊരു മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു ദിവസത്തിൽ 2 പ്രാവശ്യമായിട്ട് 3 ദിവസം അടുപ്പിച്ച് കൊടുക്കുക. പിന്നെ 2 ദിവസം ഗ്യാപ്പിട്ട് അടുത്ത 2 ദിവസം കൂടി ഇതേപോലെ തന്നെ 2 നേരം കൊടുക്കുക. അങ്ങനെ ടോട്ടൽ 5 ദിവസമാണ്. ആദ്യത്തെ 3 ദിവസം 2 നേരം വീതം വെച്ച്, പിന്നെ 2 ദിവസം ഗ്യാപ്പ്, പിന്നെ 2 ദിവസം 2 നേരം വീതം. അപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നന്നായിട്ട് നല്ല എഫക്റ്റീവാണ് കുട്ടികൾക്ക്. ഡ്രൈ കഫ് പെട്ടെന്ന് ഒന്നെങ്കിൽ ചിലപ്പം കഫമൊക്കെ തുപ്പാൻ പാകത്തിനാവുകയും അത് കുറച്ച് വെറ്റായിട്ട് മാറുകയും എന്നിട്ട് ആ കഫ് തനിയെ നിന്ന് പോവുകയും, അല്ലാതെ ചില ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് ഈ കഫ് പെട്ടെന്ന് തന്നെ ഒരു കൺട്രോളിൽ വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള റെമഡിയാണ്. നമുക്ക് കുട്ടികൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. വലിയ ആൾക്കാർക്ക് അത്ര എഫക്റ്റീവ് ആയിരിക്കില്ല ഇത്, എന്നാലും ചില ആൾക്കാർക്ക് ഗുണം ചെയ്യുന്ന തന്നെയുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.